ഇത്തത്തിൻ്റെ കവിയുടെ ലോകം. നഗരത്തിൽ നിന്നൊരു രാത്രി ഞാൻ മടങ്ങുമ്പോൾ അകലത്തു നിന്നാരോ കൈകൊട്ട് വിളിക്കുന്നു. അകലത്തു നിന്നാരോ കൈകൊട്ടി വിളിക്കുന്നു. നിൽക്കടോ ചോദിക്കട്ടെ, തനിക്ക് ഈ നിലയ്ക്കൊരു തുക്കട കവിയായിട്ടിരുന്നാൽ മതിയെന്നോ? ഉറക്കെ ചിരിച്ചോടിയെത്തിയൻ തോളിൽ കൈവച്ചുരച്ചിടുകയ ആ സ്നേഹിതനപ്പോഴേക്കും. അങ്ങനെയൊന്നും വിടാൻ ഭാവമില്ലടോ ഞങ്ങൾ, അങ്ങനെയൊന്നും വിടാൻ ഭാവമില്ലടോ ഞങ്ങൾ. ഞങ്ങളാരെന്നോ സാക്ഷാൽ അനുവാചകർ തന്നെ. ഉത്തരം ചൊല്ലാൻ മുതിരുമ്പോഴേക്കെന്നെ സ്നേഹശുദ്ധമമ്പക്കാൽ അങ്ങോരായിര കുടമാടി. അറിവുണ്ടെനിക്കെല്ലാം ഈ വേലത്തരമെങ്കിൽ വരുമോ തന്നെ പിടികൂടുവാൻ പാവത്താനേ? കവിത ചുരത്തുവാനല്ലെങ്കിൽ എന്തിനാണ് കഴുവേറിയാം ദൈവം സൃഷ്ടിച്ചു വിട്ടു തന്നെ. മഞ്ഞുപോയി ചിരിമെല്ല മെല്ലയാ മുഖത്തു നിന്നാഞ്ഞു വീഴുകയ വെന്തോരിരുമ്പിൽ കൂടം പോലെ വാക്കുകൾ എന്നാത്മാവിൻ നിസ്സഹായതയിന്മേൽ. ഓർക്കുമോ സത്യം, ഓർക്കുമോ സത്യം, നിന്റെ കർത്തവ്യം ബൃഹത്തത്രേ. പാലുപോലെഴും സ്നേഹവായ്പിനാൽ സമ്പന്നൻ നീ, പാലുപോലെഴും സ്നേഹവായ്പിനാൽ സമ്പന്നൻ നീ. പാപമായി തീരും പിറന്നിക്കയാണതിന്നെങ്കിൽ ഈശ്വരൻ നിനക്കായി തന്നത് നിൻ മൗഢ്യത്താൽ ഊഷരപ്രദേശത്തു പതിക്കാതിരിക്കട്ടെ. കടയൂ കടയൂ നിൻ സ്നേഹവായ്പ അത്യാസന്ന മൃതിയം ലോകത്തിനായി മോചനാമൃതം നേടാൻ. പഠിക്കൂ പഠിക്കൂ ബ്രഹ്മാണ്ടത്തെ സ്വാന്തരംഗമം ചെപ്പിലടക്കി കട്ടിത്തന്ന പൂർവർധൻ കലാശില്പം. പണിയൂ യുഗങ്ങൾക്കു കുടി പാർക്കുവാനുള്ള മണിമാളിക ദീപ്രകൽപ്പനാപിഞ്ചത്താലെ. ഞാനല്ല ഞാനല്ല മലയാളം മാത്രവുമല്ല നിന്നോടാണവയുഗത്തിൻ്റെ ദുഃഖമാണ് ആജ്ഞാപിപ്പു. നീ എന്ന മൺകോലത്തോടല്ലവർ അജ്ഞാപിപ്പു, നീ എന്ന മൺകോലത്തോടല്ലവർ അജ്ഞാപിപ്പു. നിന്നുള്ളിൽ ഉറങ്ങുന്നു ഋഷിവര്യനോടത്രേ. നിസ്സപത്നമായി തീരും നിൻ പദം ഇപ്പോഴും നീ നിർദയാലസ്യത്തോടെ നിൽക്കയോ ശബ്ദിക്കാതെ. കർക്കശ ഗോപാലവൻ നോക്കിന കവിളത്തേക്ക് ഉൽഗമിച്ചിരൻ ചിരബദ്ധ ചേതസ്സിൻ മൗനം. എന്തിനു കേഴുന്നുവെന്നാരായാതവൻ ചൊല്ലി സന്തോഷമായി സന്തോഷമായി നടന്നകന്നു കാണാം നാളെ. തിരിച്ചു വന്നില്ലവനെങ്കിൽ എന്തിമ വെട്ടാതിരിപ്പുണ്ടവൻ എൻ്റെ വീട്ടിൽ എൻ കണ്ണിൻ മുന്നിൽ. എവിടെ ഞാൻ ചോദിച്ചതെവിടെ? നിർദാക്ഷിണ്യമെരിയും സ്നേഹം വാരിയെറിയുന്നുമുണ്ടെന്നെ. തരുവേൻ തരുവേനെന്നുറക്ക കേഴാൻ എന്നിൽ പൊരിവൂ മനസ്സപ്പോൾ. തരുവേൻ തരുവേൻ എന്നുറക്ക കേഴാൻ എന്നിൽ പൊരിവൂ മനസ്സപ്പോൾ. എപ്പോഴും എങ്കിൽ കൂടി പണ്ടത്തെ മൗനം നിൽപ്പൂ. പല നാൾ കഴിഞ്ഞെൻ്റെ ദണ്ഡത്തിൽ ഇന്നും വറ്റാ കാരണജലം പോലെ. പണ്ടത്തെ മൗനം നിൽപ്പൂ. പല നാൾ കഴിഞ്ഞെൻ്റെ ഗണ്ഡത്തിൽ ഇന്നും വറ്റാ കാരണജലം പോലെ.